ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിൽസനച്ചൻ എലുവത്തിങ്കിൽ കൂനൻ കുടുംബയോഗം നമ്മൾ സ്ഥാപിച്ചിട്ട് 25 വർഷം ഇതായിരിക്കുക. അതിൻ്റെ സിൽവർ ജൂബിലി 25ാം വർഷം വാർഷികം ആചരിക്കുന്നത് നമുക്കറിയാലോ ഈ മെയ് മാസം 18-ാം തീയതിയാണ്. ഈ വാർഷികാഘോഷവും ജൂബിലി ആഘോഷവും നടക്കുന്നത് തുറവൻകുന്ന് ഇടവക ദേവാലയത്തിലും അവിടെയുള്ള പാരിഷ് ഹാളിലുമാണ്. എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. മറക്കരുത്, ഉച്ച കഴിഞ്ഞ് 4 മണിക്കാണ് വിശുദ്ധ കുർബാന. 3:30 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ആ രജിസ്ട്രേഷനിൽ പേര് നിങ്ങൾ കൊടുക്കണം. ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു കാർഡ് തരും. ആ കാർഡിൽ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. ലക്കി ഫാമിലിക്കുള്ള സമ്മാനങ്ങളാണ്, അത് കളയരുത്. അതുകൊണ്ട് 4 മണിക്ക് മുമ്പേ തന്നെ വന്ന് ആ കാർഡ് കൈവശമാക്കണം. വിശുദ്ധ ബലിക്ക് എല്ലാവരും ഉണ്ടാകണം. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജൂബിലി ആഘോഷത്തിൽ നന്ദി പറയുവാനുള്ള വിശുദ്ധ ബലിയിൽ എല്ലാവരും എത്തിച്ചേരാം. കുടുംബാംഗങ്ങൾ എല്ലാവരും, പ്രത്യേകിച്ച് ഈ പ്രാവശ്യം പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടവരെയും കൂടി വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരും ആലയമാരും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നൊരു കൂട്ടായ്മയുടെ ഒരു വലിയ മഹാസംഭവമാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ പേരാണ് യോബേൽ. ഹീബ്രു ഭാഷയിൽ ജൂബിലിക്ക് യോബേൽ എന്ന് പറയും. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതിയാണ് യോബേൽ. ദൈവത്തിന്റെ തന്നെ പദ്ധതിയാണിത്. 25 വർഷം മുമ്പ് എനിക്ക് പട്ടം സ്വീകരിക്കാൻ സാധിച്ചതും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുടുംബയോഗം സ്ഥാപിച്ചതും അതൊക്കെ ദൈവിക പദ്ധതിയാണ്. അതുകൊണ്ട് ഒരുപാട് വളർച്ച നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നന്ദി പറയാൻ വിശുദ്ധ കുർബാനയ്ക്ക് എല്ലാവരും എത്തിച്ചേരണം. അതിനുശേഷമുള്ള വാർഷിക പൊതുയോഗവും മറ്റു സ്നേഹ കൂട്ടായ്മ, അഗാപ്പെ സ്നേഹ കൂട്ടായ്മ, ഭക്ഷണം, സ്നേഹവിരുന്നിലും എല്ലാവരും പങ്കുചേരാൻ പ്രത്യേകം ക്ഷണിക്കുന്നു. വീട്ടിലുള്ള നടക്കുവാൻ സാധിക്കുന്ന എല്ലാവരും തന്നെ ഓടിയെത്തണം ഈ കൂട്ടായ്മയ്ക്ക്. കെട്ടിച്ചുട്ട പെൺകുട്ടികളും അളിയന്മാരും എല്ലാവരും ഓടി വരണം. നമുക്ക് പരസ്പരം വിശേഷങ്ങൾ പറയാം, പരസ്പരം സ്നേഹം പങ്കുവയ്ക്കാം. കൂട്ടായ്മ വളരട്ടെ. വരും തലമുറകൾക്ക് അത് വലിയൊരു പ്രചോദനവും വലിയൊരു ശക്തിയുമാണത്. അതുകൊണ്ട് ഇത്തരം കൂട്ടായ്മകൾ വളർത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.